പുളി ഞണ്ടുകടി ഞണ്ടുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള ചേരുവകൾ, ആദ്യം വെളിച്ചെണ്ണ വേണം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, സബോള വേണം, തക്കാളി വേണം, പച്ചമുളക് വേണം, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇത്രയും ചേരുവകളാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനാണ് ചട്ടിയാണ് വെച്ചേക്കുന്നത്. ചട്ടിയിലാകുമ്പോൾ നല്ല രുചിയോടെ മീൻകറിയും ഞണ്ടുകറിയും ഇങ്ങനത്തെ ഒക്കെ വെക്കാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിനാവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക, കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് ചെറിയുള്ളി ഇടുക, നല്ല ടേസ്റ്റ് കിട്ടും. അത് ഒന്ന് മുരിഞ്ഞു വരണം. കടുക് പൊട്ടി ചെറിയുള്ളി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. ആ ഒരു അര സ്പൂൺ വെച്ചിട്ടാൽ മതി. ഞാനൊരു 500 കണക്കാണ് ഈ പറയുന്നത്. 500 ഞണ്ട് കറിയുടെയാണ് ഇത്. രണ്ട് ഞാൻ ചതച്ച് വെച്ചേക്കുന്നതാണ്. ചതച്ച് വെച്ചാൽ നല്ല രുചി കിട്ടും. പേസ്റ്റ് ആക്കുന്നതിനേക്കാട്ടും നല്ലത് ചതച്ച് വെക്കുന്നതാണ്. ഇത് നല്ലപോലെ മുരിയണം. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സബോള ഇട്ട് പോകാം. സബോള ഞാൻ ആദ്യം തന്നെ കല്ലു കുറ്റിട്ട് നല്ലപോലെ ഞെരടി വെച്ചതാണ്. അതുകൊണ്ട് വേഗം ഇത് വഴന്ന് വീഴും. അങ്ങനെ എല്ലാവരും ചെയ്തു നോക്കുക. കല്ലു കുറ്റിട്ട് നല്ലപോലെ ഞെരടി ഒരു അരമണിക്കൂർ വെക്കുക. ഇത് നല്ലപോലെ മുരിഞ്ഞു വരണം. ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഒരു ഗോൾഡ് കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് തക്കാളി ഇടുക. 2 തക്കാളി 3 പച്ചമുളകുമാണ് ഞാൻ എടുത്തേക്കുന്നത്. 500 ഞണ്ട്. ഞണ്ട് ആദ്യം തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരണം. ഇത് ഇടയ്ക്ക് നമ്മൾ മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ഇതൊരുവിധം ആയി വരുന്നുണ്ട്. നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ച കരിവേപ്പിലയാണ് വെപ്പിലിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. ലാസ്റ്റ് നമ്മൾ കറി വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. 2 കരിവേപ്പില ഇട്ട് കറി വാങ്ങി വെക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 സ്പൂൺ കുരുമുളക് പൊടി ഇടാം. ീ കുറച്ച് വെച്ച് ചെയ്യണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഗരം മസാലപ്പൊടി 1/2 സ്പൂണ്. നല്ല സ്പൈസി ആയിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ മുളക് പൊടി ഇടാം. എന്നിട്ട് ഇത് നല്ലപോലെ വഴറ്റി കൊടുക്കുക. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ടേസ്റ്റ് ഓയിലിനെക്കാട്ടിലും. ഇത് നല്ലപോലെ ഇളക്കി മെല്ലെ മൊരിഞ്ഞ പരുവാണ്. ഒരു 5 മിനിറ്റ് മൂടി വെക്കും. ഇടയ്ക്ക് നമ്മൾ മൂടി വെച്ചതും തുറന്നിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കുവേ. എന്നിട്ട് പിന്നെയും നമ്മൾ നിറച്ച് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നമ്മൾ കഴുകി വെച്ച ഞണ്ടിതിലേക്ക് ഇടും. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച ഞണ്ടിട്ട് കൊടുക്കും.
നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇച്ചിരി നേരം ഇത് മൂടി വെക്കുക. മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് നിരക്ക വെള്ളം ഒഴിക്കണം. മൂടി വെച്ചിട്ട് നമ്മൾ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ മൂടി വെക്കുക. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്ക് ഈ കറിയുടെ നിരക്ക വെള്ളം ഒഴിച്ചു ഒത്തിരി ചാറ് വരാൻ പാടില്ല കേട്ടോ. ഒത്തിരി ചാറ് വന്നാൽ ഞണ്ട് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. കുറുകിയിരിക്കും. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒത്തിരി വേഗമൊന്നുമില്ല, ഇതിന് വേഗം വെന്ത് കിട്ടും. ഇതുപോലെ നിരക്ക വെള്ളം വെക്കുക. എന്നിട്ട് വലിയ തീയിൽ വേണ്ട, ഇടത്തരം തീയിൽ ഇട്ടാൽ മതി. എന്നിട്ട് തിളച്ച് ഇത് കുറുകി വരും. കുറുകി വരുമ്പോഴത്തേക്കിന് നമുക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കരിവേപ്പില ഇട്ടിട്ട് വാങ്ങി വെക്കുക. ഞണ്ട് കറി റെഡി.